Namaskaram, JB Junction Lake Swagadam. Savisheshamaya Sambashatana, JB Junction in the Vediagada. Mini screen lum, Vilis screen lum, Uribor Telangana, Randikalagarimari, Nangal JB Junction Kuduberno, Sabumon, Tarigada in the television program Rode, Sude and Aitula, Urikalagaram. Adabor the name, Mimikri Vedilana, Jurichurna, Jaffar Idukki. Jaffar Adiratril, Alingan Jesus, Bari Simiella. Are either you? What a party is Alingan Jesus? Sabu are you? I like the money I give other Kurtu to the Labri party. Alingan, Sabu are the other. Yet the luck, Irigal are there. Yet the Jaffar, he Sabu and Kurtula Karikan, Jaffar. I am a Jaffar. Maria, Regalagarne, and an injury than any underman slayer in the la, the same at the Labimanigan. In a portum, Manu Barayar Lurigayund, Karina, Uru, Manu, injury in Jaju, Mani, Manikin, the Petian. Karanam, while everybody, Madivano, Kelarkum, Ariana Gario, in a port of the camera of Belgium Parilan, Yantor Noren, Tayara. Tell a personal program to Bonda Garand. Other world and the Jaffernum. Celestangal died under the Yanket under Bakshe Urigai Yikan Lorpa. Jaffer and Manasana Turin and Lan and Mind. Manida Manasana Turin and Lan and Mind. Manida Nanma, Allegal Arni, the Manina may be to boy Sheshaman, Tonutan Shaman Allegal Arni to Lather. Ningling in a Krushikun the Dinana in a poor Nikitonar. Sherikim, Nik Jaffer not a labor and lather, and Roda Brain lather. Even in the big take. We have come and slowly rewarded. Nan Mogul Katsushi to Victiana, Karnam, Virakadamon Lavana, Anna Model. Incubated the night area. Jaffer is three Nan Mogulaka Mansilvich to Namukan with Nan Madiatunda. Yenako or the Paramilanari. Sandorsum, will you Akrado leader and Dagam Parano, Deltinamanas of Dermarin? Where are all the some Sergi Motanya get ill? Where are the police to a airport in a pokey? Land or you are going to get an orange? Sabu water, but that's not you. Well, give us the ridiculum, actor and personal Naga to the medicine. But then there was some Indian with a person on the golden bull. Therefore, the Ulla Engine Aidikim and the Anchozi can't get a villa. Other day, Athartim and Dalam the Anishikimboro Kanamuka Satyavasta Manasilagum. And I am Satyavasa, Inikim, Jaffernum, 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 Gunavai, Fabicate, I love him, Sandosha Pradamai, Rivarte, Azamarte, and the Matraman, Inik, Ipo Jaffernum, Pitiparan. I'm a slip of Barana, Riller, Karanda Jenninga, Jaffrecon, Amadra, Bairat. Angaralam, she only killed her, but Alanian thing in a parin and all over the two gentlemen. So, but if I can put the mutana, the material, Karnana, Utamara family, Jikin Alan, the money buying the company, money buying Angaralichi, then Thirchetum, Namada, Idella, Nalilum, Natar the Lulona. Karnan then three art mobandola, Namakana, three art by Shibu Maria, Engum Povilla and Varay. I didn't reply to get in the Nanaki. I grow London Paradana. E. Atta Tamil, Kalabamaniki, Rendi Manager Marilla. Joby Ladirna Stellana, Aur Sametana, Yan, Manager I to Wanda. Adurosum, Nile Masum. Adi Joby Azumari Tirich on the Pole,
ഞാൻ ആ സ്ഥാനം തിരിച്ചു കൊടുത്ത് ഇപ്പോൾ ഒന്നര വർഷമായിട്ടുണ്ട് ഞാൻ മണിയുടെ ഒരു കാര്യത്തിലും ഇടപെടാതെ. ഞാനിപ്പോൾ അത് ശ്രദ്ധിക്കാനുള്ള കാരണം ജോബി എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഇതിനകത്ത് 1 കോടി രൂപ രാമകൃഷ്ണൻ പറയുന്നു ഇന്നൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 1 കോടി രൂപ എവിടെ നിന്ന്? എന്നെ സംബന്ധിച്ചും കലാഭവനിക്ക് ഒരു ബാങ്ക് അക്കൗണ്ടേ ഉള്ളൂ. അത് ഞാൻ വിദേശ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റാണ് എടുക്കാറുള്ളത്. അതിലിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം എത്രയെങ്കിലും 1 ലക്ഷം രൂപ ഒരുമിച്ച് വിഡ്രോ ചെയ്തിട്ടുണ്ടോയെന്ന് അന്വേഷിച്ചാൽ മതി. ഇതൊക്കെ വെറുതെ ഒരു എന്ത് മറയ്ക്കാനാണെന്നുള്ളത് നമുക്കറിയില്ല. കലാഭവമണി അങ്ങനെ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇപ്പം 4 പേരെ അറിയാതെയൊന്നും കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇതുവരെ അങ്ങനെ അവിടെ ആരും പറഞ്ഞത് കേട്ടിട്ടുമില്ല. ഇത്രയും കോടികൾ കൊടുത്തു എന്നൊന്നും നമ്മളിത് പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ ഈ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ രാമകൃഷ്ണൻ എന്നെ കുറിച്ച് എന്തെങ്കിലും അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ അവസരത്തിൽ എനിക്കും എൻ്റെതായ കുറച്ച് കാര്യങ്ങൾ ഞാൻ അവസരത്തിൽ പറഞ്ഞോളാം. ചെറിയൊരു ഭീഷണിയാണ്. അതായത് ഇനിയും രാമകൃഷ്ണൻ എനിക്ക് വരെ പറയുകയാണെങ്കിൽ ജിൻഡോ പറഞ്ഞ പോലെ അവന് പറയുന്ന പറയണം. ഈ ജാഫർ ഇങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ മുമ്പിൽ ഇരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചത്. ജാഫർ എന്നുള്ള കലാകാരനെ കലാകാരൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു പ്രയാണമായിട്ടാണ് ജെ ബി ജംഗ്ഷനിൽ നമ്മൾ വിഭാവനം ചെയ്തത്. പക്ഷേ നിലവിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടി ഒരു വേദി ഒരുക്കുക എന്നുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ജാഫറിനെ ആൾക്കാർക്കെല്ലാം മനസ്സിലായി. ഞാനിപ്പോൾ തമാശ ചേർന്ന പറയുന്നെങ്കിൽ പോലും ഈ ആദ്യരാത്രിയിലെ കാര്യം പറഞ്ഞതിൽ യാതൊരു അതിശോക്തി ഇല്ല എന്നുള്ള കാര്യം കൂടി ജനത്തിന് മനസ്സിലായില്ല. അംബാസഡർ കെട്ടി കൊണ്ടുപോയി എന്റെ വീട്ടിലെ ആദ്യ രാത്രിയാ പ്രശ്നം. ആ ജാഫറിന്റെ വീട്ടിലാണ് പ്രശ്നം. എന്റെ വീട്ടിൽ 4 ദിവസം കഴിഞ്ഞു. 4 ദിവസം കഴിഞ്ഞു. അപ്പൊ 5-ാമത്തെ രാത്രി സംഭവിച്ചു. എന്റെ വീട്ടിലെ ആദ്യ രാത്രി. 5-ാമത്തെ രാത്രി. 5-ാമത്തെ രാത്രി സംഭവിച്ചു. അപ്പൊ അവിടെ ചെന്ന് ഇതാണ് സംഭവം. ഈ ഫ്രണ്ട് വാതിലില്ല. വാതിലിന് പകരം ചുമ്മാ പെട്ടെന്നൊരു ആരും കേറണ്ടാന്നൊരു തടസ്സം രണ്ട് കമ്പ് ഇങ്ങനെ വയ്ക്കൂലേ മണിയിറക്കി. ആ രണ്ട് കമ്പ് ഇങ്ങനെ ചുമ്മാ ചാരി ചരിച്ചു വെച്ച് രാത്രി ഇങ്ങനെ വർത്തമാനം പറഞ്ഞൊരു 10-11 മണി ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ചാനലിൽ പറഞ്ഞ ഈ സൈഡിലെ റൂം അപ്പൊ ഈ വലത് സൈഡിലെ റൂമിലാണ്. അപ്പൊ ഇത് കിടന്നു കഴിയുമ്പോഴത്തേക്കിങ്ങനെ പിന്നെ ഞാൻ ഇത് 2-3 പ്രാവശ്യം ശ്രദ്ധിച്ചപ്പോഴേ എന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇത് എന്നാന്നറിയാനായിട്ട് എനിക്ക് മനസ്സിലായി പട്ടിയാന്ന്. ഞാൻ ഇന്നേ വരെ കാണാത്ത ഒരു കറുത്ത പട്ടി. അതിന്റെ വൈഫിനോട് ഇത് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ചാടി പട്ടി എന്നങ്ങാനും പറഞ്ഞ് കേറി പറഞ്ഞാൽ അവര് വയലന്റ് ഒക്കെ ആയാലും എന്തെങ്കിലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ രാത്രിയിൽ പെട്ടെന്ന് കെട്ടിയോനും കെട്ടിയോളും കിടക്കണ റൂമില് പട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയം കണ്ടിട്ട് ഞാനിത് എന്നാ ഇത് മനസ്സിലാക്കണ്ടേ. ഞാൻ 1 മിനിറ്റ് ഒന്നും പറഞ്ഞ് നിന്നു. അപ്പൊ ഞാൻ ഈ ഈ എന്റെ അടുത്തിരുന്ന ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് വാതിലുണ്ടല്ലോ ആ വാതിൽ വഴി ഇങ്ങനെ നോക്കിയപ്പം ഇരുട്ടാ കാണത്തില്ല. അപ്പോഴും ഇത് കേക്കാം. ആ ഓട്ടം നിർത്തി ഞാൻ എനിക്ക് മനസ്സിലായി പട്ടിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഈ വെച്ചിരുന്ന കോല് ചാടി കിടക്കുക. അവിടെ ചാടി കിടപ്പണ്ടായിരിക്കൂലെന്ന് പറഞ്ഞത് അപ്പണ ലൈറ്റ് ഒന്നും കൂടെ നോക്കിയില്ല. ലൈറ്റ് ഇട്ട പെണ്ണ് കാണൂല. വടി എടുത്തു. വടി എവിടെ മുട്ട കട്ടുകൊണ്ട് പട്ടി ഇതിലോ ചാടിച്ച പട്ടി പോയി. പിന്നെ ഫ്രണ്ടിലുള്ള ഒരു കടയൊക്കെ ഉണ്ട്. അപ്പൊ ആ വെട്ടത്തിൽ അവിടെ ഒരു പട്ടി അങ്ങോട്ട് പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആശ്വസിച്ചെന്നാ ഞാനും എന്റെ പെണ്ണുമ്പളോട് പറയാം ഒരു പട്ടി കയറിയാണെന്ന് പറഞ്ഞ പോലെ. പക്ഷെ എന്റെ ഈ വീട്ടിലെ സ്വന്തക്കാര് വന്ന് 6 രൂപ കിടപ്പുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ എന്തായി പോയി? ഇത് നമ്മൾ നമ്മുടേതായ ലോകത്തേക്ക് പോവാണ്. വരട്ടെ ജാഫറേ, രാജമാഷ മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? കഴിഞ്ഞ കാര്യങ്ങളൊന്നും മറക്കുന്ന സ്വഭാവമില്ലാത്ത ആളാണ്, വന്ന വഴി മറക്കാത്ത ആളാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് നമ്മുടെ മിമിക്രി കാലഘട്ടങ്ങൾ പഠന കാലഘട്ടങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ അല്ലേ? ജാഫറെ, ഇപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജോക്സ് ഇന്ത്യയിൽ വന്ന് 1-2 സംഭവങ്ങൾ, അതായത് ജാഫർ വായടക്കാതെ ചിരിച്ച 1-2 സംഭവങ്ങളുണ്ട്. കൃത്യമായിട്ട് ജാഫറിന് ഓർമ്മ വരുന്നുണ്ടായിരിക്കും. അത് ബ്രിട്ടാസ് സാറിനോട് ഇപ്പോൾ ഒന്ന് വിശദീകരിച്ച് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിശദീകരിച്ച് കൊടുത്താൽ സാർ ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. രാജനല്ലേ, രാജനിടയ്ക്ക് നമ്മുടെ ആദ്യരാത്രി കേട്ടിട്ടില്ല. അതറിയോ മൂപ്പർക്ക്? ഇല്ല.
പുള്ളി അത് കേട്ട പുള്ളി ചിരിക്കും. അല്ല ബഹുമാനം ചിരിക്കൂല, ചിരിക്കുവാണോ ചെയ്യണേ? ചിരിക്കുവല്ലാതെ അത് വല്ലാതെ ആയി പോലെ ഇങ്ങനെ ഒരു അവസ്ഥ ഒരു ശത്രുക്കൾക്കും ഒരു ഉണ്ടാകും. റൂമില് പട്ടി കയറിയിട്ട് അതല്ല ഈ സാബു ആലോചിക്കുന്നത്, ഇതുപോലെ അളപ്പ് സാബു കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് പട്ടിയായിരുന്നു എന്നുള്ളത്. വാതലിന് അടപ്പില്ലാത്ത, വാതലിന് അടപ്പില്ലെങ്കിൽ പട്ടി കയറും ഉറപ്പാ. സാബുവിന്റെ മനസ്സിൽ കൂടെ ഇപ്പൊ പോയെന്താ അറിയോ? ഇതുപോലെ അടപ്പ്. അല്ല സാബു ഇനി ഇങ്ങനെ തോന്നിയോ സാറേ, എന്റെ അവിടെ ഇങ്ങനെ അണപ്പ് കേട്ടോ? അത് ഏത് പട്ടിയാണെന്നല്ല, അങ്ങനെ ചോദിക്കാം, പട്ടിയാന്നല്ല, ഏത് പട്ടിയാന്ന് ചോദിച്ചോട്ടിട്ട് കവിങ്ങനെ ടെൻഷനൊക്കെ മൂന്ന് മാസമായില്ലേ സാബു മാറി തുടങ്ങി. ഞാൻ പറഞ്ഞെന്താണ് പുള്ളി എന്തോ ഒരു കാര്യം? അതെ പുള്ളീനെ തെറ്റിദ്ധരിച്ചൊരാളെ. ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര ഒക്കെ ആവും ഈ ഷോ കഴിഞ്ഞിട്ട് വരുമ്പോ. അപ്പൊ ഈ ജുബ ജുബയാണ് കലാഭവൻ റഹ്മാനക്കാർ ട്രൂപ്പാണ്. ഇത് അത് ഇദ്ദേഹം കളിക്കും. അപ്പൊ എന്നെ ഇദ്ദേഹം പഠിപ്പിച്ചിട്ട് ഞാൻ പഠിച്ചിട്ട് ആ ട്രൂപ്പിലേക്ക് തന്നെ എന്നെ വിളിച്ചുണ്ട്. അപ്പൊ അങ്ങനെ 1993 അവിടെ ഈ ലോഡ്ജിലാണ് നമ്മുടെ ഓഫീസ്. അപ്പൊ ഞങ്ങൾ ഈ മൂന്നരക്ക് ഈ ജുബ കുത്തിപ്പിഴിഞ്ഞിട്ടുണ്ട്. ജുബ ഒന്ന് കുത്തി പിഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഡെയിലി പരിപാടി 8-9 പരിപാടി. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്ക് അങ്ങനെ പോണെന്ന്, പൈസക്കൊക്കെ അങ്ങനെയാ പോണേ, ബസ്സിനാ പോകും. അപ്പോ ഞങ്ങൾ ഈ മുകളിൽ ഏറ്റവും ടോപ്പിൽ രണ്ട് ടാങ്ക് ഉണ്ട്, അങ്ങേറ്റത്തൊരു ടാങ്ക് ഉണ്ട്, അങ്ങേറ്റത്തൊരു ടാങ്ക് ഉണ്ട്, രണ്ട് ടാങ്ക് സ്റ്റെയർ നടക്കും. അപ്പൊ ഞങ്ങൾ കുത്തിപ്പിഴിഞ്ഞിരുന്ന ടാങ്കിൽ ഞങ്ങൾ കയറി ലെഫ്റ്റ് തിരിഞ്ഞു പോകും. അവിടെയാണ് അവിടെ മെസ്സിൽ പിള്ളേരെ കൊണ്ട് ചോറ് ഒറ്റ കയറി കാക്കാക്കി അങ്ങനെ ഇതായിട്ട് കിടക്കും. അവിടെയാണ് കുത്തിപ്പിഴിയാണ്. ഞങ്ങൾ ഈ വെളുപ്പിന് ഇത് കുത്തിപ്പിഴിയാനായിട്ട് ഇത് കുത്തിപ്പിഴിയാനായിട്ട് ഞങ്ങൾ ചെന്ന്. അപ്പൊ രായമാഷ വന്നില്ല, ഞാൻ മാഷേന്ന് വിളിക്കുന്നത്. ഞാൻ ചെന്ന് എന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അകലേന്ന് അവിടെ നിന്ന് ഒരു പുള്ളിക്ക് സൂട്ട് കേസിൽ കുറെ ഡ്രസ്സുണ്ട്, ഞാനൊരു തോൾ സഞ്ചയിക്കാം കുറച്ച് ഡ്രസ്സുകൾ. അപ്പൊ ഞാൻ എന്റെ മുഷിഞ്ഞ വേറെ ഡ്രസ്സും കൂടെ കുത്തിപ്പിഴിയുക. അപ്പൊ അവിടെ ലോഡ്ജാണ്, ലോഡ്ജില് ആരൊക്കെയോ പല രീതിയിലുള്ള ആൾക്കാരെ ഒന്ന് റൂമെടുക്കുമല്ലോ, റൂമെടുക്കും. അതിനകത്തന്ന് ജ്യേഷ്ഠന്റെ ഭാര്യയും മക്കളുമായിട്ട് വന്ന് താമസിക്കുന്ന ഒരാള്, ജ്യേഷ്ഠന്റെ ഭാര്യ, ജ്യേഷ്ഠൻ മരിച്ചു പോയാണ് ഇട്ടേച്ചു പോയാണോ ഒന്നും അറിയില്ല നമുക്ക്. റിസപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട് അത്, അതിൽ ജ്യേഷ്ഠന്റെ ഭാര്യയാണ് മക്കളുമായിട്ട് അവരിങ്ങനെ കറങ്ങാൻ വരുമ്പോൾ ഞങ്ങളൊന്ന് താമസിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ആരോ വാതിലിൽ തട്ടുവോ എന്തോ വിഷയം നടന്നിട്ടുണ്ട്. ചിലപ്പോ തൊട്ടപ്പുറത്ത് താമസിച്ച ആളായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഈ താമസിച്ച സ്ഥാപനത്തിന്റെ റൂമിലെ ബോയ്ക്ക് വല്ല ഭ്രാന്ത് പിടിച്ച് അങ്ങനെ ആയിരിക്കാം. ആ തട്ട് നടക്കുന്ന സമയത്ത് ഈ കക്ഷിയുടെ ജുബ ഇളക്കാനായിട്ട്, ജുബ മാത്രമല്ല ചെരുപ്പില്ലേ, അത് പുള്ളിയുടെ സുഹൃത്തുക്കൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കുക, ചെരുപ്പ് എന്ന് പുതിയ ചെരുപ്പാ പുള്ളിയുടെ. ഈ ചെരുപ്പ് തേച്ച് തേച്ച് ചെരുപ്പ് തീർന്നു പോയിട്ടുണ്ട്. അതെ. അപ്പൊ ഈ കക്ഷി ചെരുപ്പ് തേക്കലും ഈ ജുബ കഴുക്കലുമായിട്ട് അപ്പൊ അവിടെ നിന്ന് വന്നു, ഡ്രസ്സൊക്കെ ഊരിയിട്ടു, എല്ലാം കഴിഞ്ഞ് പുള്ളിച്ചിട്ട് വെളിച്ചെണ്ണ നോക്കണ പരിപാടിയൊക്കെ ഉണ്ട്. വെളുപ്പിനാണെങ്കിൽ പുള്ളി കുളിച്ചിട്ടേ കിടക്കുള്ളൂ, ഞാനൊക്കെ ആണെങ്കിൽ ഇത്രയും താമസിച്ചില്ല, രാവിലെ കുളിക്കാവുള്ളൂ, അങ്ങനെയൊക്കെ മടിയുള്ളവനായ. പക്ഷെ പുള്ളി അപ്പോഴും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കുളിയെങ്കിലും കുളിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കക്ഷി. ഇങ്ങനെ കയറി വന്ന സമയത്ത് എങ്ങാണ്ടാണ് ഒരാളിങ്ങ് കയറിപ്പോയി, എന്താണെന്നും പറഞ്ഞ് ഈ പുള്ളി ഇദ്ദേഹം പറഞ്ഞു എന്തോ ഭയങ്കര ഒച്ച കേട്ടതാ, ഞാൻ അന്നേരം പെട്ടെന്ന് സ്പീഡ് കൂട്ടി ഇങ്ങ് വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ നേരെ ഇയാൾ നിൽക്കണം നിൽക്കണം എന്ന് പറഞ്ഞു വരും കേട്ടോ. എന്തോ കയ്യിൽ എന്തോ ഉണ്ട്, ഓടിയോ എന്തോ ഒരു സാധനം ഉണ്ടാ, ഓടി വന്ന് സ്റ്റെയറിന്റെ മുകളിലേക്ക് കയറുക. ഈ കയറി വന്ന് സ്റ്റെയറിന്റെ അവിടെ വന്ന് സ്റ്റെയറിന് ഇങ്ങനെ നനയാതെ ഒരു സാധനം ഉണ്ടാക്കുമല്ലോ, അത് ഈ ഡോർ ഞാൻ അലക്കണ ആ ടാങ്കിലേക്ക്, ഇവിടെ ഒരു ഡോറുണ്ടല്ലോ ഈ ടാങ്കിലേക്ക്, ഇതൊന്നും ഞാൻ അറിയണല്ലോ സാറേ. ഞാൻ കേൾക്കണമെന്ന് പറഞ്ഞ് ഞാൻ അലക്കണു കുത്തിപ്പിഴണ ഇടയ്ക്ക് താഴെ എന്തോ ഇടോ എന്നൊക്കെ ഒരൊച്ച കേട്ടു. അതെന്താ റോഡ് ട്രാൻസ്ഫോർ സ്റ്റാൻഡ് എറണാകുളം അടുത്തല്ലേ, അപ്പൊ അവിടെ നിന്ന് എന്താണോ അത് മൈനോട്ടിൽ കിടക്കുക. ഞാൻ ഇങ്ങനെ കുത്തിപ്പിഴണ സമയത്ത് പെട്ടെന്ന് ഒരു വലിയ സാധനം എടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്ന ഒരു ഒച്ച കേൾക്കുക എന്റെ ടാങ്കിന്റെ അവിടെ നോക്കി. അപ്പൊ ഞാൻ തിരിച്ചിങ്ങനെ ആ ടാങ്കിൽ നോക്കിയിട്ട് അവിടെ ഒന്നും കണ്ടില്ല, താഴേക്ക് ഇങ്ങനെ ഇത് എവിടെ നിന്ന് വെള്ളത്തിലാ എന്താ ചാടി തിരിച്ചിങ്ങനെ വന്ന് ഇത് കയറി ഈ സ്റ്റെയറിന്റെ ആ മുറിയിലേക്ക് കയറും. ഒരു കട്ട മനുഷ്യൻ ഒരു ടർക്കി കൊടുത്തിട്ട് ഹോട്ടൽ ടർക്കി കൊടുത്തിട്ട് ഒരു കമ്പുണ്ട് കയ്യില്, അവന് കൊന്നോ അവന് കൊന്നോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു ആര്? ഒരു താടിക്കാരനും കൊന്നോ ഈ ടൈപ്പ്, ഈ പുള്ളി ഇപ്പഴേ താടി പഠിച്ചത് ഫുൾ താടിയായിരുന്നേ പണ്ട് തൊട്ടേ, താടിക്കാരൻ വന്നു ചോദിച്ചു. അപ്പൊ എനിക്ക് താടിയില്ലല്ലോ, അപ്പൊ എന്നെ പുള്ളി അവശ്വസിച്ചില്ല, ഇയാളല്ല ഒരു താടിക്കാരനെ സംശയം. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് നേരം വന്നില്ല ചേട്ടാ, എന്നെ ചേട്ടൻ ഇവിടെ കറങ്ങി കിടക്കാം, നമുക്ക് ഹാൻഡുള്ള ഒരു ഇത്രയും വർഷമായിട്ടുള്ള ഹോട്ടലല്ലേ, നിങ്ങളാരെ ഈ വടിയൊക്കെ ആയിട്ടാണ് പൊയ്ക്കെ പൊയ്ക്കെ എന്ന് ഞാനൊരു മുട പറിച്ചില്ല. അല്ല വരട്ടെ കാണിച്ചു തരാം, ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ജീവനം കറങ്ങിപ്പോയി. ഞാനിത് കുത്തിപ്പിഴിഞ്ഞ് ഇത് ഉണക്കായിട്ടിട്ട് ഈ ടാങ്കിലൊന്ന് നോക്കാം എന്ന് കരുതി ഈ ടാങ്കിലേ ചെന്നപ്പോ ഈ ടാങ്കിലെ വെള്ളം കണ്ടിട്ട്
അതിങ്ങനെ അലക്കുക. അലച്ചിട്ട് ഈ ആസ്പെക്ടോസ് ഇങ്ങനെ വളഞ്ഞു പോകാത്ത ആസ്പെക്ടോസ്, പ്ലെയിൻ ആസ്പെക്ടോസ് ഇല്ലേ, അത് വെച്ച് മൂടിയൊക്കെ. അപ്പൊ കുറച്ച് മൂടലില്ലാത്ത സ്ഥലമുണ്ട്. ഞാൻ നോക്കുമ്പോ കാണുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെള്ളത്തിനകത്ത് നിന്നിട്ട് ഈ ആസ്പെക്ടോസ് ഷീറ്റിന്റെ അടിയിൽ ഒരാളൊരു ശകല ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇത് ആ ഗ്യാപ്പിൽ വെള്ളം കുടിക്കാതെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കുക. അതിനകത്ത് എന്തോ പൊട്ടിയ ചുടുകട്ട എന്താ കിടന്നുകൊണ്ടാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഈ ടോപ്പിലും മേച്ചിലും ഒരു ഇത് അവിടെ. അപ്പൊ ഇത് ഞാനാ ചെന്ന് നോക്കണമെന്നറിയാൻ പാടില്ലല്ലോ. അപ്പൊ ഇത് എന്നാന്നറിയാൻ വേണ്ടി ഞാൻ ചെന്ന് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന്, അതെ ഇത് ഈ വെള്ളത്തിൽ കിടക്കൊണ്ട് ചെവിയിലൊക്കെ വെള്ളമായിരിക്കും. അപ്പൊ അടുത്ത് പുള്ളി സാധകം ചെയ്യുന്നു, സാർ സാധകം ചെയ്യുന്നു. അപ്പൊ ആ കക്ഷി കണ്ടാലും ഈ പുള്ളി സാധകം ചെയ്യുക, അല്ലെ ഒരുത്തൻ ചുമ്മാ വേറെ വല്ലവനും ഉദ്ദേശിച്ച് ചെയ്യണ, ഇതൊക്കെ ഓർത്ത് ഓടി വന്നു ഓടി വന്നിട്ട് ചാടിയതാ, എടുത്ത് കുത്തിച്ചാടി. ഒരു ഇഞ്ച് മാറിയിട്ടുണ്ടെങ്കിൽ മൂന്നാം നിലയിൽ അവിടെ പോയി ടാങ്കിന്റെ അപ്പുറത്ത് താഴ്ചയല്ലേ. ഈ ഇരുട്ടത്ത് ഞാൻ ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നെ പക്ഷേ ചോദിച്ചാൽ പറയും, ഒരാള് കമ്പം കൊണ്ട് ഓടി വന്നതാ. അപ്പൊ ഞാൻ നീ ഇവിടെ എവിടെ അലക്കണം, ഞാൻ ഓടി വന്ന് ഞാൻ പെട്ടെന്ന് അടുത്ത ടാങ്കിലായി പോയി. ഇതായിരുന്നു പുള്ളി പറഞ്ഞത്. ഞാൻ പിന്നെ ഈ അലക്കൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞു, പിന്നെ മൂന്നരക്ക് അലക്കി, നാലര അഞ്ചു മണിയൊക്കെ ആയല്ലോ. ചെറിയ വെളിച്ചം വന്നപ്പോ ഞാൻ താഴത്തേക്ക് ഇറങ്ങി വരുമ്പം ഇയാൾ അവിടെ കിടന്ന് പിന്നെയും ഒലാത്തു. അങ്ങനെ ഇയാൾ പിടിച്ചിട്ട് അടങ്ങുള്ളന്നായി. അപ്പൊ ഇയാളെ ഒന്ന് നോക്കിയിട്ട് ഞാൻ താഴെ പോയി. താഴെ പോയിട്ട് ഷൂ എടുത്തു, പാൻ്റ് എടുത്തു, ഷർട്ട് എടുത്തു, ബ്രീഫ് കേസ് എടുത്തു. എന്നിട്ട് ഇയാൾ ആ പാത്രത്തിൽ അങ്ങ് നടന്നു പോണ സമയത്ത് ഗ്യാപ്പ് നോക്കി, ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ടാവും, അതിന്റെ ഗ്യാപ്പ് കയറി. ഞാൻ മുകളിലേക്ക് പോയി, മുകളിൽ ചെന്ന് ഇയാൾ ഡ്രസ്സ് ഇടിപ്പിച്ചു, വേറെ ഡ്രസ്സ്. ആ റൂം വെക്കറ്റ് ചെയ്ത് പോകും പോലെ അവിടുന്ന് സൂട്ട് കേസും പിടിച്ച് ഷൂ ഇട്ട് പാൻറ്റും ഇട്ട് ആ ആള് കണ്ട ഒരാളല്ലാതെ ആക്കി പറഞ്ഞു വിട്ട ചരിത്രമാണ് ഈ പുള്ളി പറഞ്ഞത്. പക്ഷെ പുള്ളി പുള്ളിയെ കുറിച്ച് പറയാൻ വേണ്ടിട്ട് സമ്മതിക്കേണ്ട ഒരു കാര്യം, പുള്ളി ഒന്ന് ആലോചിച്ചു അത് പറയാതെ ഉണ്ടല്ലോ. ഒരു തെറ്റിദ്ധാരണ പുള്ളിക്കും കിടക്കുമല്ലോ, ഇത് എന്തിനാ തല്ലു വന്നെ, എന്തിനീ ആള് വടിയും കൊണ്ടെത്തി, അതെനിക്കറിയില്ല. അത് അയാൾക്കും അറിയില്ല, അങ്ങേർക്കും അറിയില്ലല്ലോ. വരട്ടെ, ജാഫറിന്റെ കൂടി ഒരാളും കൂടി വരട്ടെ. അപ്പൊ ഞാനിപ്പോ ഇതിലൂടെ പറയുന്നത് എന്താ വെച്ചാല്, ജാഫറിന്റെ ഹ്യൂമർ സെൻസിനെ കുറിച്ചാണ്. നമ്മൾ പ്രോഗ്രാമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഓഫീസ് എറണാകുളം അമ്മൻകോവ് റോഡിലാണ്, അവിടെ ഒരു ലോഡ്ജിലാണ് ഓഫീസ്, അറിയാലോ. അപ്പോൾ നമ്മുടെ ദിവസം പ്രോഗ്രാം കഴിഞ്ഞ് രാത്രി അവിടെ വന്ന് റിസപ്ഷനിലിരിക്കുമ്പോൾ, അപ്പോൾ നമ്മുടെ പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ ജോക്സ് ഇന്ത്യയുടെ. ഞങ്ങളുടെ ആദ്യ പ്രോഗ്രാമിൻ്റെ പേര് മിമിക്സ് വാർ എന്നാണ്, WAR. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രി 11 മണിയൊക്കെ ആയിക്കാണും. അപ്പോൾ ഒരാൾ ശരിക്ക് മദ്യം കഴിച്ചിട്ടുണ്ട്, പുള്ളി വന്നിട്ട് ഇങ്ങനെ അടിച്ച് ഫിറ്റായിട്ട് വന്നിട്ട്, ഞാനും രാജനും രാജേഷ് പുതുമനെയും ജാഫർക്കിരിക്കുമ്പോൾ, ഹലോ പൂട്ടിയോ, ബാറ് പൂട്ടിയോ, ഉടനെ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മടിയില്ല, അപ്പോൾ ജാഫറിനെ കണ്ടുകൊണ്ട് കാണിച്ച് ജാഫർ നോക്കട്ടെ ചേട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ, മുതലാളി പോയെന്ന അംശമുണ്ട് പറഞ്ഞു. അപ്പോൾ ഈ അവിടെ നിന്ന് ഇയാളുടെ വ്യൂവിൽ ഒരു കോറിഡോറിൽ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ആ ഫ്രിഡ്ജ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്ത ഫ്രിഡ്ജാണ്, അതിൻ്റെ അകത്ത് വല്ല ചകിരിയാണ്, അല്ലെങ്കിൽ പഴയ സോഡാ കുപ്പിയൊക്കെ കയറ്റി വെക്കുന്നത്. അപ്പോൾ ജാഫർ അവിടെ പോയിട്ട് ഈ ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്ന് നോക്കുന്നതൊക്കെ ഇയാൾക്ക് ഇവിടെ നിന്ന് കാണാം. അവിടെ തിരിച്ചുകൊണ്ട് ജാഫർ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം, ആദ്യം നേരെ നിൽക്കാൻ പറ്റില്ല, മുതലാളി അറിയാതെ തന്നെയാണ്. ഇവിടെ ഈ ജിൻ പറ്റുമോ, ജിൻ ജിന്നാണെങ്കിൽ തരാം, അഡ്ജസ്റ്റ് ചെയ്ത് വില കൂടും. എൻ്റെ പോന് അനിയ എന്തായാലും മതി, എനിക്കൊന്നും അടിക്കണം അത്ര ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞ് ആ നിലവിലുള്ള വിലയിലൊക്കെ കൂടുതലാണ്, 100-150 അട്ടം മേടിച്ചിട്ട് ജാഫർ വേഗം അവിടെ നിന്ന് അഡ്ജസ്റ്റുമെല്ലാം അപ്പുറത്ത് നിന്ന് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച്, ഒരു പെഗിൻ്റെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വേറെ മിനറൽ വാട്ടറിൽ വെള്ളം എടുത്ത് ഒഴിച്ച്, ഇതൊക്കെ ഇയാൾക്ക് അവിടെ നിന്ന് കാണാം. അപ്പോൾ കറക്റ്റ് ഇയാൾ കാണണം, എന്നിട്ട് കൊണ്ട് കൊടുത്ത് ചേട്ടാ വേഗം അടിക്കണം, സമയമില്ലെന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ അടിച്ചു, നല്ല കുറെ സാധനം മനസ്സിൽ വലിയ ഉപകാരം എന്ന് പറഞ്ഞ് കാശ് എടുത്ത് കൊടുത്ത് പോയി. ഇങ്ങനെയുള്ള പല ഇൻസിഡൻസ് ഞാൻ അതിൻ്റെ ഓർക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ജോക്സിൻ്റെ ട്രൂപ്പ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാനന്നൊരു ബോംബെയിൽ നിന്ന് കുറേ ഹോമ പ്ലേസസ് എടുത്തിട്ട് മാർക്കറ്റിംഗ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ജാഫറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പോവുക ഉറപ്പായിട്ടെന്ന് പറഞ്ഞു. അന്ന് ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വീടുകൾ തോറും ജാഫർ സെയിൽസിന് വേണ്ടി പോയി. അന്ന് ജാഫർ ഒരു ജഡ്ജിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ബോഡി ബ്രഷിൻ്റെ ഒരു കഥയുണ്ട്, ആ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഓക്കെ ജാഫർ, ജാഫർ അപ്പണി ചെയ്തില്ല, ഇതെന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഹൈദരാബാദിൽ നിന്നൊക്കെ ഈ മോപ്പ് ബ്രഷ് ബ്രൂമ് എന്നൊക്കെ, അത് അങ്ങനെ എനിക്ക് ഇംഗ്ലീഷ് അതറിയാവുന്ന അന്ന് കാണാപ്പാടെ ഇത് പഠിച്ചിട്ടുണ്ട്, മോപ്പ് ബ്രഷ് ബ്രൂമ് വണ്ടർ ബ്രഷ് ബോഡി ബ്രഷ് എന്നൊക്കെ പറയുന്നത്. അത് രണ്ട് ഈ തോളിൽ ഇങ്ങനെ ഇടും. അപ്പൊ അന്ന് ഇപ്പൊ ഇതൊന്നും ഊരിയ കാണില്ല, അന്ന് കാണാം ഇവിടെ ശരിക്കും തടിച്ച് തയമ്പുണ്ടായിരുന്നു, ബാഗിടുന്നതന്നെ. അപ്പൊ ആ രണ്ട് ബാഗിലായിട്ട് സാധനം പോകും, പിന്നെ കുറച്ച് സാധനം കയ്യിൽ മാക്സിമം ഒരു ലോഡ് പോയിട്ടാണ് പോണേ. അത് നമ്മുടെ ഈ എറണാകുളം ഗാന്ധിനഗർ കോളനി മറ്റേ കോളനി മറിച്ച് കുറച്ച് കോളനികളുണ്ടല്ല ഈ ഹൗസിംഗ്, അവിടെ അങ്ങോട്ട് കയറി
ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിൽക്കും. അപ്പോൾ ഒരു അച്ഛനും അമ്മയും ഒരു 10-75 വയസ്സുള്ള ഒരു കാർന്ന് വരും, അതിന് പ്രായത്തിലുള്ള ഒരു കാർന്ന് മതി. അവർ ചെന്നു ചെന്നതിനായിട്ട് ഞാൻ പറഞ്ഞു, മാഡം ഇത് ഇങ്ങനെ കുറേ സാധനങ്ങളാന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ബാഗ് രണ്ടും വെച്ചു. ആദ്യം ഈ ഫ്രിഡ്ജ് കവറോ മറ്റേ കാണിച്ചപ്പോൾ ഈ വെല്ലുമ്മ ഉടങ്ങിയിരുന്നു. നല്ല താല്പര്യ കക്ഷിയായിട്ടിരുന്നിട്ട് ഇത് ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജിലിടാം എന്നായി കൊച്ചു പറയുന്നതെന്ന് പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, വെള്ളം തുടയ്ക്കാന്ന് പറയും. ഇവരിത് എടുത്തേച്ച് അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇയാളോട് പറയുവാണ്, മേടിക്കാൻ വേണ്ട എല്ലാം നീക്കി വയ്ക്കും. ഒരു 10-30 എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വിറ്റിട്ടില്ല, 100-200 വിൽക്കുന്നതാണ്. ഈ 10-30 സാധനം ഇവിടെ തള്ളി വെച്ചപ്പോൾ ഇവർ പറയുന്നു, അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നവരുടെയൊക്കെ സാധനമൊക്കെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ വലിയ ഈ വല്യമ്മ കൂടുതൽ എടുക്കണ്ട, എടുത്തത് എടുത്താൽ മതി, ഇനി ഇവിടെ നിന്ന് പോവാം. ആ സമയത്ത് ഈ പുള്ളി കുനിഞ്ഞ് ഹൈറ്റുള്ളൊരു മനുഷ്യനാണ്, ഇങ്ങനെ കുനിഞ്ഞിട്ട് ഒരു ഈ നീളമുള്ളൊരു ബ്രഷാണ്, ഒരു ഈ വെള്ളത്തിലുള്ള ഒരു ഇത്, അതിന് തുമ്പത്ത് കുറച്ച് രോമവും ഈ ഇത് പുല്ല്, അത് വെച്ചിട്ട് വയസ്സുള്ളവർക്ക് ഇങ്ങനെ തേച്ച് കുളിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. 50 രൂപ 100 രൂപ ഒക്കെ ഈ സാധനത്തിന് നമ്മൾ ചുമ്മാ മേടിക്കാൻ വേണ്ടി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്. അപ്പം ഇയാൾ ഇത് എടുത്തു ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ച് കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അത് ഫൈബറാ, അത് ഒടിച്ചാൽ ഒടിയല നിലത്തിരുന്നുകൊണ്ട് പറഞ്ഞപ്പം ആ പുള്ളി, ഒടിച്ചാൽ ഒടിയാലെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ കാണിച്ച് പതിയെ വളയ്ക്കും കേട്ടോ. പതിയെ ഇങ്ങനെ വളയ്ക്കുന്ന സമയത്ത് ഇവിടെ 3000 രൂപയുടെ സാധനമായി. അപ്പൊ എനിക്കങ്ങോട്ട് ആഹ്ലാദം ഉൾപ്പെടവും കയറിയിട്ടേ, അങ്ങനെയല്ല പക്ഷെ ഇത് കണ്ടോന്നും പറഞ്ഞ് ഇങ്ങനെ വളച്ചതാ, എല്ലാ വൃക്ഷവും അങ്ങനെ വളയ്ക്കണതാ, കൊടുക്കണടത്തൊക്കെ വേണ്ട എന്റെ ഇപ്പൊ ഉണ്ടല്ലേ ഇതുപോലത്തെ ഗതികേട് പോലെ അവിടെ ആ ബ്രഷം കൊടിഞ്ഞു പോയി. ഒടിഞ്ഞത് ഇയാൾ പറഞ്ഞില്ലേ, എഴുന്നേറ്റേ വന്ന സ്ഥിതിക്ക് ഏണ്ട ഒരു 10-50 രൂപയുടെ സാധനം മേടിച്ചിട്ട് ആ 3000 രൂപയുടെ സാധനം മേടിച്ചില്ല. പിന്നെ അവിടെ സംസാരിക്കണ്ടല്ലോ, എടുത്ത് തോളയിട്ടിട്ട് പിന്നെ കേൾക്കാം, ഇവനൊക്കെ കള്ളനായിരിക്കുന്ന വീട് പോയി നോക്കി വയ്ക്കുന്ന വേറെ കേൾക്കണ പോലെ എൻ്റെ ബാക്കിന്ന് വീട് നോക്കി വയ്ക്കും, പകല് ഇതിന് വരും. ഇതൊക്കെയായിരുന്നു ഇതനുഭവം, ഇതായിരുന്നു സാർ ഇങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങളാണ്. അല്ലാതെ ചുമ്മാ ഈ രാമകൃഷ്ണൻ എന്ന് പറയുന്നതാണ് പലയിടത്തും കയറുന്ന പറയുന്ന അനുഭവം അല്ല. അയാൾക്കിത് പറഞ്ഞുകൊണ്ടിരിക്കാം, എനിക്ക് മക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇത്തവണ പുള്ളി ഇതേ ഈ കഴിഞ്ഞ ദിവസം സാർ ഇട്ട് കഴിപ്പിച്ചതിനെ കുറിച്ച് കൂടെ പറഞ്ഞോട്ടെ. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ CIയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണ്ട, ഒത്തിരി ഒരാവശ്യം വന്നു, കോഴിക്കോട് ഞാൻ വരുന്ന. ഞാൻ കയറി അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ മൊഴി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ജാഫർ എന്തായാലും പ്രതികരിക്കാനുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് സാറേ ഞാൻ അന്ന് പറഞ്ഞ പ്രതികരണം തന്നെ, ഒരറിയപ്പെടുന്ന ഒരു ചേട്ടൻ മരിച്ച ഒരനിയൻ്റെ ഒരു ഒരു ഇതുണ്ട് മനസ്സിൽ ഇതുണ്ട്, അത് അത് അദ്ദേഹം പ്രകടിപ്പിക്കണമെന്നുള്ള ഇനി ഞാൻ തയ്യാറുള്ള ഇത് കയറി പറയണേ, എനിക്കൊന്നും പറയാനില്ല. അദ്ദേഹം പറയട്ടെ, നിങ്ങളിത് കണ്ടുപിടിക്കാൻ പറ്റിയ സത്യം തെളിയിക്കുക, ഞങ്ങളെപ്പോലുള്ള ഒരു കടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അവിടെ സർക്കിൾ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, പറഞ്ഞിട്ട് ഇറങ്ങി കഴിയപ്പോൾ ഞാൻ ഒരു ഹോട്ടലിൽ പോകാൻ പാടില്ല, എൻ്റെ ഉമ്മയെ ആശുപത്രിയിൽ കൊണ്ടേക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി അവിടെ വിട്ട ICU അടയുമ്പോഴത്തേന് തിരിയുമ്പോൾ ഒരു ചാനൽ ജാഫറിനെയും സാബുവിനെയും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു രോഗിയാളുടെ അസുഖം പോയിട്ടാന്ന് തോന്നി, എനിക്ക് പോയി അതിനൊക്കെ കളിപ്പീരാണ് ഡബിളാന്ന് തോന്നുന്നുള്ളയാണ്. അവൻ അവിടെയും കേട്ടു ഇവിടെയും കേട്ടു മൊത്തം എനിക്ക് അനുഭവപ്പെട്ട. പിന്നെ ആ ആശുപത്രിയിലേക്ക് പോകുമ്പം എന്നെ ഒരു സാധാരണ ഒരാൾ കണ്ടു കഴിയുമ്പോഴത്തേനും കുറച്ച് സിനിമയിലൊക്കെ ഉണ്ട് എന്നുള്ള കണ്ടു, അതേ പോണ പുള്ളി ആ സിനിമയിലുള്ള അല്ലേ എന്നൊക്കെ ഒരു സംശയമുള്ളൂ. ഇപ്പോൾ അങ്ങനെ അല്ലായിരുന്നു സാർ, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്തേ പോകണുണ്ട് അതുകൊണ്ടോ ഇങ്ങനെയുള്ള ഒരു പല്ലെറുമ്പ് വരെയുണ്ട്. അത് ഈ രാമകൃഷ്ണപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ക്ലച്ച് പിടിച്ചു വിട്ട് ഓരോ സാധനം അടിച്ചടിച്ച് വിടുമ്പോൾ ആൾക്കാരുടെ മനസ്സിലേക്ക് കയറുന്ന ഒരു സാധനത്തിലാണ്. അങ്ങനെ ഞാൻ പോണ സമയത്ത് ഞാൻ ജോബിനെ വിളിച്ചു, ജോബി ഒത്തിരി ദിവസമായിട്ടാണ് നിന്നെ കണ്ടിട്ട്, നീ ആ അന്ന് ആ മണിയുടെ ആ അനുശോചനത്തിന് കണ്ടാ, എനിക്കൊന്ന് ബാത്റൂമിലും പോകണം, അതുപോലെ നിന്നെ ഒന്ന് കാണണോടാ ഒത്തിരി ആളെ കണ്ടിട്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഫോൺ ചാർജ് ചെയ്യാൻ വല്ല പൈസ ഉണ്ടോ? ഞാൻ കോഴിക്കോട് ഒരു ഇതിന് പോയി, ഒരു പൂജയ്ക്ക് പോയപ്പോൾ എനിക്ക് 10-15 രൂപ അഡ്വാൻസ് കിട്ടിയായിരുന്നു, ഞാൻ ഒരു 10,000 രൂപ കൊണ്ട് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറയില്ല, എനിക്ക് ഒക്കെ വരണ്ട, എൻ്റെ വീടിനൊക്കെ കല്ലെറിഞ്ഞേക്കോ, ഇക്ക ഇനി ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ അവരുടെ സ്വന്തക്കാരൻ്റെ വീടൊക്കെ ഇവിടെയാണ്, ഇനി വന്നു കഴിഞ്ഞാൽ ഇനി അതൊരു പ്രശ്നമാവണ്ട, അപ്പോൾ ഇതൊക്കെ എങ്ങനെയും തെളിഞ്ഞോളും. 1,000 രൂപ കൊടുക്കണമെന്നുണ്ട് അവർക്ക്, ഇല്ല അവൻ്റെ ചിലപ്പോൾ ആളുള്ള പൈസ ഈ മണിയുടെ അടുത്ത് കിട്ടിക്കൊണ്ടിരുന്ന പൈസക്കല്ലേ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ പട്ടിണിയാണ് സാറേ 30-40 പേര്, അദ്ദേഹം ചിറ്റിപ്പറ്റി നടന്നുകൊണ്ടിരുന്ന എല്ലാവരും. പിന്നെ അതിൻ്റെ അവൻ്റെ ഞാൻ പേരൊന്നും പറയുന്നില്ല, കൊച്ചിന് ചോറൂണിന് പൈസയില്ല, അത് ഞാൻ ഈ പോയ ടൈമിലാണ്. അപ്പോൾ ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചു, ഞാൻ പുണ്യകാരനം നടത്തുന്ന ആളല്ല, അങ്ങനെ നടന്ന ആളാണ് ഒരു കൊച്ചിന് ചോറൂണ്. പീറ്റർ വിളിച്ചു, അവരെ കുറേ പേര് വിളിച്ചു, ഒരു 10,000 രൂപ ഇല്ല, അതുവരെ എത്തിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സിലായി. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇല്ല അവിടെ പട്ടിണിയാ, ആരും ആയിക്കോട്ടെ. ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ജോബി എടുത്തേക്കല്ലേ, അവനെ പീറ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, പീറ്ററെ ഞാൻ ചാലക്കുടി സ്റ്റേഷനിൽ വന്നാണ്, എനിക്കൊന്ന് ബാത്റൂമിലേക്ക് ഒന്ന് പോകണം, അത് ഇവരൊന്നും കഴിച്ചിട്ടുമില്ല, അപ്പോൾ ഹോട്ടലിലൊക്കെ എങ്ങനെ കയറണേ എന്ന് ചോദിച്ചപ്പോൾ പീറ്റർ, ഈ മണിയുടെ പഴയ ഫുഡുണ്ടാക്കുന്ന ആൾ ആശാൻ ഞാൻ പറഞ്ഞില്ലേ, ആശാന് പകരം വയ്ക്കാൻ വന്ന ആ പയ്യൻ ഫുഡുണ്ടാക്കുന്നു, ഒരു പൊതിച്ചോറിന് 60 രൂപയ്ക്ക് വരുന്നത്, ഏണ്ട 2-3-5 രൂപ കിട്ടുമായിരിക്കും ഒരു ചോറിന്, വിളിക്കുന്ന എടുത്ത് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കുറേ ചെറുപ്പക്കാർ കൂടി ഒരു സ്ഥാപനം നടത്തുന്നു.
ആ സ്ഥാപനത്തിലേക്ക് ഞാൻ പറഞ്ഞു ആ പാടി സ്ഥലത്തേക്ക് കൊണ്ടുവന്ന മണിയുടെ പെങ്ങന്മാരുടെ പിള്ളേരെ അവരുടെ സ്വന്തക്കാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒന്നും തന്നെ കൊണ്ടുവന്ന വീട്ടിൽ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ കയറ്റാൻ പറ്റും. ഇപ്പം അതെന്താ ആ ഗവൺമെൻറ് ആശുപത്രി പുറകിൽ ഞങ്ങൾ ഇത് പാക്ക് ചെയ്യേണ്ട സ്ഥലമുണ്ട്, അവിടെ നിൽക്കുക ബാത്റൂമിലും പോകാം കുളിക്കണം അവർക്ക് ഭക്ഷണം കഴിക്കണം പോവാം. എനിക്ക് ഇടുക്കിക്കും പോകണം. ഞാൻ നേരെ ഒന്ന് കയറി ചെന്ന് ആ പിള്ളേരെ കണ്ട് എന്നോട് വിശേഷം ആയിക്കാ ആ പയ്യൻ എനിക്ക് കുന്നംകുളത്ത് വെച്ചാൽ മറ്റേ പടത്തിന് പരിചയമുള്ള അവന് വന്നു ഒന്ന് സംസാരിച്ചിട്ട് അവരൊന്ന് ബാത്റൂമിൽ പോട്ടെന്ന് പറഞ്ഞു. ബാത്റൂമിൽ കയറി തിരിച്ചിറങ്ങി ഒക്കെ കഴിക്കണമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് കഴിക്കണമെന്നുണ്ട് സാർ, നല്ല ചോറും കറിയൊക്കെ ഉണ്ടാക്കി ഒരു ചോദിച്ചു. ഒരു ചേച്ചി അവിടെ ഉണ്ടാക്കണം, എൻ്റെ കാല് വയ്യാത്ത ഒരു ചേച്ചി ഉണ്ട് പടത്തിൽ. എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ അവിടെ പെട്ടു എന്ന് പറഞ്ഞൊരു മൂന്ന് നാല് ഡെസ്ക് നിരത്തിയിട്ടാണ്. അത് ഞാൻ പ്രത്യേക പിള്ളേരോട് ചോദിക്കുകയും ചെയ്തു ഇതിനെ ഡെസ്ക് ഇങ്ങനെ നിരത്തിയിട്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ചില ആൾക്കാർ ബൈക്കും കൊണ്ടും കാറും കൊണ്ടൊക്കെ വന്ന് ഇവിടെ കഴിച്ചിട്ട് പോകാറുണ്ട്. ആവുക അപ്പോൾ നിങ്ങൾ പുതിയ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇന്നത്തെ കച്ചവടം തുടങ്ങിയോ? ഇല്ല ഇത്ര സമയമല്ലേ ഉള്ളൂ, 12 മണിയല്ലേ ഉള്ളൂ, 1 മണിയൊക്കെ ആവും, 12:30 ആവും. അവിടെ കച്ചവടം നല്ല കഴിഞ്ഞിട്ട് പറ്റില്ല. ഞാൻ അവിടെ ഞെളിഞ്ഞിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇവർ പൈസ മേടിക്കില്ല, അങ്ങനെ എനിക്കിത് കഴിക്കണ്ട. ഒരു സ്ഥാപനം തുടങ്ങിയിട്ടില്ല എന്ന് ഞാൻ പീറ്ററിനോട് പറയും. ആ പീറ്ററെ പോകാമെന്ന് പറയുമ്പോൾ ഇമാർ പറഞ്ഞു സെൽഫി എടുക്കാം. അപ്പോൾ തൊട്ടടുത്ത് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുറേ പിള്ളേർ ഡിഗ്രിക്കും അതാണ് കാണിച്ചിരിക്കുന്നത്. ആ കാണിച്ച പിള്ളേരൊക്കെ ആ പിള്ളേരുടെ മുതൽ അലിഖാൻ എന്ന് പറയുന്ന പയ്യനുണ്ട്, വേറൊരു പയ്യനുണ്ട്, എനിക്ക് പരിചയമില്ലാത്ത കുറേ പിള്ളേർ. ആ പിള്ളേർ ഒരു സെൽഫി എടുക്കാം. അപ്പോൾ ഞാനങ്ങ് പറയുക സെൽഫി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യണ പോലെ സെൽഫി എടുക്കുക. ചേച്ചിനെയും വിളി എൻ്റെ അച്ചാറിൻ്റെ ഇതെടുത്ത് അച്ചാറ് കുറച്ച് എനിക്ക് കയ്യിലേക്കിട്ട് അതെടുത്ത് ഞാൻ തൊട്ട് നോക്കിയിട്ട് കൊള്ളാം ഇങ്ങനെ ആയിട്ട് അപവാദം പറഞ്ഞ് നടക്കുന്ന ഒരാളാണെങ്കിൽ അപവാദത്തിൽ പെട്ടേക്കുള്ള ഒരാളാണെങ്കിലും ഒരു പബ്ലിസിറ്റി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ അച്ചാറ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന പടം ഈ പറയുന്ന രാമകൃഷ്ണൻ പോസ്റ്റ് ചെയ്തേച്ച് ഇതിലെന്ത് തെളിവ് ഇതാ കാണിച്ച് ഈ സാധനം കാണിച്ചേച്ച് ഇപ്പം തന്നെ മനസ്സിലായില്ലേ അയാളുടെ ഈ വിവരമില്ലായ്മയും അയാളുടെ എന്താ ബാലിഷമായിട്ടുള്ള ആ ഇതും ഇത്രയും നാളെ ഞാൻ സഹിച്ചത് സാബുവിനെ കുറിച്ച് എന്തോ അഭിഖ്യാതി പറയാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട് നോക്കട്ടെ. സാബു എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം സാബു ഒരു ഇൻബോൺ ടാലൻറ്റ് എന്നതിനൊക്കെ അപ്പുറത്ത് ഒരു കോംപ്ലിമെൻ്റായി ഞാൻ പറയുന്നത് ഇൻബോൺ തരികടയായിരുന്നു. അത് വളരെ സറ്റയറായി സുഹൃത്തുക്കളുടെ ഇടയിൽ ഒക്കെ നന്നായി ഇത്തരത്തിലുള്ള തരികിട പണി നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരാളായിരുന്നു സാബു. വി ജെ ടി ഹാളിൽ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ അന്ന് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ സാബുവിൻ്റെ പ്രകടനം നേരിട്ട് കണ്ട വിധികർത്താക്കളുടെ ഒരാളായിരുന്ന സംവിധായകൻ ശ്രീ രാജസേനൻ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത സിനിമയിൽ സാബുവിന് ഒരു അവസരവും കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവസരങ്ങൾ ചോദിച്ചു വാങ്ങാൻ നടന്നു പോകാതെ അവസരങ്ങൾ തേടിയെത്തിയ ഒരാളായിരുന്നു സാബു. പിന്നെ സാബുവിനെ എനിക്കറിയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാബു നന്നായി വായിക്കുമായിരുന്നു എന്ന്. ലിറ്ററേച്ചർ അങ്ങനെ വിവിധ കാര്യങ്ങളിൽ നല്ല പുസ്തകങ്ങൾ സാബുവിൻ്റെ കൈവശം പലപ്പോഴും കാണാറുണ്ടായിരുന്നു. ഈ തരികട പരിപാടിയെല്ലാം കാണിക്കുമ്പോഴും കയ്യിലൊരു പുസ്തകം ഉണ്ടാവും. ചില സന്ദർഭങ്ങളിലെല്ലാം തന്നെ സീരിയസ് ആയ വായനയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾക്ക് അവസരങ്ങൾ തേടിയെത്തിയ ഒരാൾക്ക് പ്രതിഭാധനനായ ഒരാൾക്ക് എന്താണ് ഒരു മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വരാൻ ഇത്രയും കാലം വൈകിപ്പോയത്? സാബുവിൻ്റെ സുഹൃത്താണ്, സാബുവിൻ്റെ എല്ലാ തരികട സ്വഭാവങ്ങളും അറിയാവുന്ന ജൂനിയറായിരുന്നു നമ്മുടെ സമയത്ത്. ഞാൻ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ നമ്മുടെ ജൂനിയറായിട്ട് വന്ന് ജോയിൻ ചെയ്ത ആണ്. ഇതൊക്കെ വല്ല കറതീർന്ന പാർട്ടിക്കാരെന്നൊക്കെ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളാണ്. സാബു കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു മിമിക്രി മോണോആക്ടൊക്കെ അല്ലേ? ഞാൻ മിമിക്രി അല്ല, ഞാൻ മോണോ തിയേറ്റർ ഇവന്റ്സ് ചെയ്യുന്ന ആളാണ്. നാടകം, സ്കിറ്റ്, മോണോ ആക്ട്, ഫാൻസി ഡ്രസ്, അത്തരം സാധനങ്ങൾ. രാജസേനന്റെ കണ്ടിൽ എങ്ങനെയാണ് പെടുന്നത്? അല്ല, ഞാനൊരു കോമ്പറ്റീഷനിൽ മോണോ ആക്ട് ചെയ്തത് ഞാനായിരുന്നു. അപ്പൊ പുള്ളി അന്ന് ജഡ്ജായിട്ട് വന്നിരുന്നു. അപ്പൊ ഞാൻ അന്ന് ആ സമയത്ത് കുറെ കാലങ്ങൾക്ക് മുമ്പാണ് അത്, ഈ പത്മതീർത്ഥ കുളത്തിൽ ഒരു ഒരാളിനെ ചവിട്ടി താഴ്ത്തി ഞാൻ അതിന്റെ ഒരു സറ്റേറിക് വെർഷൻ ചെയ്തിരുന്നു. അപ്പൊ അതിലുള്ള ചാനലുകളുടെ ഇൻവോൾവ്മെന്റും പിന്നെ ജനത്തിന്റെ റിയാക്ഷനും ഒക്കെ ആയിട്ട് ചാനൽ അത് ഒരു മറവില്ലാതെ കാണിച്ചു. അതെ, അത് വലിയ പ്രശ്നമായിരുന്നു. നമ്മുടെ ചാനലുകളുടെ ന്യൂസിന്റെ രീതിയിൽ ഒരു എന്താ പറയുന്നത് ഒരു ദിശ മാറ്റിയ ഒരു സംവിധാനമായിരുന്നു അത്. കാരണം അതോടെ പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ അപകടങ്ങളും എല്ലാം കാണിച്ചു തുടങ്ങി. ഒരു ചാനലാണ് കാണിച്ചത്, പിന്നെ മറ്റുള്ളവർക്ക് കാണിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇതിനെ രാമകൃഷ്ണൻ കേൾക്കണ്ട, ഇനി അത് ഇയാളെന്ന് പറയും, അല്ല ചവിട്ടിത്താത്ത ഇയാളെന്ന് പറയും. തോന്നിയതൊക്കെ വിളിച്ചു പറയൂല്ലേ, അല്ല സൂക്ഷിക്കണം. വരട്ടെ, ആ രൂപം നോക്കി ഞാൻ എന്നെ തപ്പിക്കൊണ്ടിരിക്കുക. ഇനി എന്റെ വല്ല കഷ്ണമായിട്ടാവുന്നു. സാബു ഞാൻ കാണുന്നുണ്ട്, പക്ഷെ ആ സാബു ആണെന്ന് എനിക്ക് മനസ്സിലായി. ഈ സാബു അന്ന് ആ സാബു ആയിരുന്നു. ഇപ്പോൾ ഈ സാബുവിന്റെ ഈ ഫോട്ടോയാണ് ഇപ്പോൾ പല ഓൺലൈനുകളിലെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ല, അത് ഞാൻ ജെബി ജംഗ്ഷനിലൂടെ അതൊന്ന് തുറന്ന് പറയണം, ഒന്ന് റെക്കമെൻഡ് ചെയ്യണം. എന്റെ ഫയർമാൻ സിനിമയിലെ ഞാൻ ജയിൽ പുള്ളിയായിട്ടായിരുന്നു. ആ ഫോട്ടോ വെച്ചിട്ടാണ് ഈ നവമാധ്യമങ്ങളിലെ മഞ്ഞപത്രങ്ങൾ എന്നെ പറ്റി ഈ അപവാദം എഴുതുന്നത്. അപ്പോ എന്നോട് പിന്നെ വേറൊരു പത്രപ്രവർത്തകൻ പറഞ്ഞു, സാബു ആ ഫോട്ടോ കണ്ടിട്ട് അതിന് താഴോട്ടുള്ളത് വായിച്ച
നീ ഇത് ചെയ്യുമെന്ന് എല്ലാവർക്കും തോന്നുന്നു. അല്ല അത് ഇതിന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, ആ ഈ സ്ലൈഡ് ഷോയിൽ ഇടയ്ക്ക് വന്നു പോകുന്നുണ്ട് ആ ഫോട്ടോ. ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട് എടുത്ത ഫോട്ടോ ആണ്. അപ്പൊ ഞാൻ എന്നിട്ട് വേറൊരാൾ വിളിച്ച് പറഞ്ഞാടാ എന്നെ ഇത്തിരി മുടിയൊക്കെ നല്ലപോലെ എണ്ണ തേച്ച് കോതിയ രീതിയിൽ ഒന്ന് വെളുപ്പിച്ച് ഇത്തിരി റൂഷൊക്കെ ഇട്ട് ഒരു ഫോട്ടോഷോപ്പിൽ ഒരെണ്ണം ചെയ്തതാ. അപ്പൊ എന്നിട്ട് എല്ലാവർക്കും അങ്ങ് അയച്ചു കൊടുക്കാം. അപ്പൊ എന്നെ പറ്റി ഇനി വാർത്ത ഇടുമ്പോ ഇവിടെ ഒക്കെ ചുവന്ന് ഇരിക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ട് വേണം വാർത്ത ഇടാൻ. നല്ല കാര്യം, അങ്ങനെ പറഞ്ഞത് നന്നായി, അങ്ങനെ ഇടുന്നതാ നല്ലത്. ടെലിവിഷൻ ആണ് എന്റെ തട്ടകം. ഈ പ്രാങ്ക് ഷോകള് ആൾക്കാരെ പറ്റിക്കുക, ആൾക്കാരെ കാലി വലിക്കുക. ഇദ്ദേഹത്തിന്റെ ഷോ ഒക്കെ നല്ല വിജയമല്ലേ, നല്ല കണ്ടിരിക്കുവായിരുന്നു. തരികട ഒക്കെ എന്ന് പറഞ്ഞാൽ തച്ചിന് ഇരുന്ന് കാണുന്ന ആൾക്കാരായിരുന്നു. ഞാൻ അങ്ങനെ മാനസികമായൊരു പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രാങ്ക്സ് ചിലപ്പോഴൊക്കെ കൈവിട്ട് പോയാലേ ഉള്ളൂ. കാര്യം ഈ എന്റർടൈൻമെന്റിന്റെയും ടോർച്ചറിങ്ങിന്റെ ഇടയിലുള്ള ഒരു തിൻ ലൈനാണ് ഈ പ്രാങ്ക് ഷോസ്. കാരണം അത് നമ്മൾ അതിൽ വിധേയമാകുന്ന ആളുടെ മാനസികാവസ്ഥ അനുസരിച്ച് നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പോൾ എത്രത്തോളം അയാളെ ഇത് രസമായി വരും, ആ രസത്തിനപ്പുറം ടോർച്ചറിങ് ഉണ്ട്, അതിലേക്ക് നമ്മൾ പുഷ് ചെയ്യാൻ പാടില്ല. അപ്പൊ അത് ഞങ്ങൾ വളരെ എന്റെ ടീം എല്ലാം വളരെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. വിദേശ ടെലിവിഷനുകളിലും വലിയ ഹിറ്റാണ് ആക്ച്വലി. യഥാർത്ഥത്തിൽ മലയാളത്തിലാണ് എത്രത്തോളം ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ശാഖയായിട്ട് വളരാതിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ആ ഒരു ശാഖയുടെ ഉപജ്ഞാതാവായിട്ട് സാബ് മാറേണ്ടതാണ്. പാടി പോയില്ലായിരുന്നെങ്കിൽ, അല്ല പാടി എന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഉണ്ടാക്കി. പാടി വന്നുകൊണ്ടുണ്ടായ സംഭവം എന്ന് വെച്ചാൽ സാബുവിന്റെ ബ്ലഡ് പ്രഷർ കൂടി അല്ലേ, എനിക്ക് ദേഷ്യം വരും, ബി പി കൂടി. അത് മൊത്തത്തില് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇത് എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞു. എന്റെ ഫ്രണ്ട്സ് ഉദ്ദേശിക്കുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ദയവേദ നീ ഇറങ്ങി പോകണം, അല്ലെങ്കിൽ ഞങ്ങള് കൈകാര്യം ചെയ്യാം സോഷ്യൽ മീഡിയയുടെ അക്കൗണ്ട് എന്നൊക്കെയാണ് പറയുക. ആദ്യ ഇടയ്ക്ക് ലാലേട്ടന്റെ ഫാൻസുമായിട്ട് കയറി ഒരു പൽപ്പിടുത്തം പിടിച്ചു. അല്ല അവിടെ ഞാൻ ഞാൻ പറയുന്നല്ല, ഒരാൾ പറയാൻ വേണ്ടി വെക്കുന്നു. സാബു നിനക്ക് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. 96 മുതൽ നമ്മൾ ഒരേ പാതയിൽ തന്നെ സഞ്ചരിക്കുകയും ചെയ്യുകയാണ്. നിന്റെ ആദ്യത്തെ ടാബ്ലോ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനെ വിജയിച്ച ടാബ്ലോയുടെ സ്ക്രിപ്റ്റ് എൻ്റെതായിരുന്നു. അതുപോലെ നിന്റെ തരികിട സാബുവാക്കിയ തരികിട എന്ന പരിപാടിയുടെ ടൈറ്റിൽ സോങ്ങും ഞാൻ തന്നെയാണ് എഴുതിയത്. അന്ന് മുതലേ നീ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിൽ നിന്റെ പേര് തന്നെയാണ് എപ്പോഴും കേൾക്കുന്നത്. അന്നും ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ നിനക്ക് പ്രത്യേക കഴിവുണ്ട്, ഇന്നും അത് തുടരുന്നത്. എന്താണ് അതിൻ്റെ ഒരു ട്രേഡ് സീക്രട്ട് സാബു, അത് പറയാമോ? ആദ്യം ഏറ്റുമുട്ടിയത് ജാഫർ ഇടുക്കിയോടല്ല, സാക്ഷാൽ മോഹൻലാലിനോടാണ്. ഞാൻ എന്ത് ഏത് സാഹചര്യത്തിൽ ആ വാചകം പ്രയോഗിച്ചു എന്നുള്ളതാണ്. കാരണം പട്ടികളെ കൊല്ലുന്നതിനെ കള്ളിങ്ങിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച നടന്നപ്പോൾ അതിനകത്ത് പ്രശസ്തരായ ആളുകളുടെ കൂടെ പട്ടികൾ ഇരിക്കുന്ന ഒരു ഫോട്ടോസ് ഒരു ആൾ കൊണ്ടുവന്ന്, ഒരു പക്ഷെ അയാൾ പട്ടി ഫാനായിരിക്കാം, പിന്നെ തുടരെ തുടരെ ആ ചർച്ചയെ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ഇതെല്ലാം ഡിലീറ്റ് ചെയ്തോളാം. അപ്പൊ കൊണ്ടുവന്ന് ലാലേട്ടൻ പട്ടികളുടെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു, ഇത് നീ ഡിലീറ്റ് ചെയ്യുവോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതിന്റെ താഴെ എഴുതി, പക്ഷെ അതിലെ ഒരു വാക്ക് എഴുതിയതിൽ ഒരു വാക്കിൽ ഞാൻ ഖേദിക്കുന്നു, പക്ഷെ പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. ലാലേട്ടനല്ല, ലാലേട്ടന്റെ അച്ഛന്റെ പട്ടിയാണെങ്കിലും മനുഷ്യരെ ആക്രമിച്ചാൽ കൊന്നുകളയും എന്ന് പറഞ്ഞു. ആ സ്റ്റേറ്റ്മെന്റിന് മാറ്റമൊന്നുമില്ല എനിക്കിപ്പോഴും. പക്ഷെ ഞാൻ അങ്ങനെ ലാലേട്ടന്റെ അച്ഛൻ്റെ എന്ന് പറയുന്നത് ലാലേട്ടന്റെ പട്ടിയാണെങ്കിലും ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ ആ ഒരു വാക്ക്, ആ വാക്ക് ഞാൻ ഉപയോഗിക്കാൻ പറ്റില്ല, അതിൽ ഞാൻ ഖേദിക്കുന്നുണ്ട്. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഖേദിക്കുന്നില്ല. പിന്നെ അവരിട്ട് പൊങ്കാലിട്ട് ചീത്ത വിളിച്ച് എന്നെ റെഡിയായി കളഞ്ഞ്, എന്റെ പ്രൊഫൈൽ സ്ഥിരമായിട്ട് ഇവര് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്ക്, അവസരം ഞാനത് വെരിഫൈ ചെയ്ത് ഓപ്പൺ ചെയ്തു. ഇതൊരു രസം, ഞാൻ അതുകൊണ്ട് മിണ്ടാതിരുന്നാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും പറയുന്നത് 20 മിനിറ്റ്സ് ചങ്കുറപ്പുള്ളവർ വന്ന് പൂട്ടിക്കിടാൻ, അത് എനിക്കിതൊരു എന്റർടൈൻമെന്റ്, എനിക്കൊരു രസം. പിന്നെ അതുപോലെ എന്നെ വന്ന് ചീത്ത വിളിക്കുന്ന ആളെ ഞാൻ തീർച്ചയായിട്ടും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും. സാബുവിനോട് സാബുവിന് സുഹൃത്തുക്കൾ പറഞ്ഞില്ലേ എടാ നീ കുറച്ച് സംയമനം പാലിക്കുന്നുണ്ട്, ഇഷ്ടം സ്ഥിരമായി ഇടയ്ക്കൊന്നും ചിന്തിക്കില്ലേ? ഇടയ്ക്ക് 2 ദിവസമൊക്കെ അടങ്ങും, മിണ്ടാതിരിക്കും, വീണ്ടും വരും. വീണ്ടും കുറെ ഇത് ബൾക്കായിട്ട് കാണുമ്പോ എന്തെങ്കിലും ഒന്ന് പറയാൻ തോന്നും. പ്രഷർ കൂടി പോയി, പ്രഷർ കൂടി, ഞാൻ പ്രഷർ കുറഞ്ഞു പോയി. ആ നല്ല പ്രഷറുള്ള ആളാ, പക്ഷെ ഞാൻ പ്രഷറേ ചില മോട്ടറുണ്ട് സാർ, ഈ വെള്ളം അടിക്കുന്ന മോട്ടറല്ലേ, കുറച്ച് എയറിലും വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തെ ഇങ്ങനെ തള്ളി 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 ഇച്ചിരി തള്ളും ഇച്ചിരി തള്ളും തള്ളി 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 ഇങ്ങനെ നിൽക്കും. ഒരടി അടിക്കും ഈ മോട്ടർ,
ഇനി എന്നെ എന്നെ കുറിച്ചൊക്കെ ഇങ്ങനെ വരട്ടെ, ഈ ഈ പാവങ്ങളുടെ പൊതിച്ചോറിന്റെ കേസൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫേസ്ബുക്ക് എടുത്തേ. അപ്പൊ അറിയാം നല്ല രണ്ട് ദൈവങ്ങളുടെ പേര് ഈ ചെറുക്കിട്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ദൈവവിശ്വാസം തീരെ ഇല്ല കേട്ടോ, തീരെ ദൈവവിശ്വാസമല്ല. ദൈവത്തിനെ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചാൽ ആദ്യത്തെ പടം ഊരി പോയാ എന്തായിരിക്കും നീല ഷർട്ട് തൗഫീഖ് പോയില്ലേ അവനാണത്. ആ അവനെ ഞാൻ മൂന്ന് നായകന്മാരല്ലേ അത് ഫസ്റ്റ് പടമേ നായകനല്ല തുടങ്ങി ഇവിടെയാണ് തുടങ്ങിയത്. ആ ഇതാ ഫസ്റ്റ് പടം അതാണ് ഓക്കെ ചാക്കോ കൊച്ചിൻ മുംബൈ അതാണ് പടം. രണ്ടാമത്തെ പടം ചാക്കോയല്ല, ചാക്കോ രണ്ടാമൻ മണിയുടെ പടം. പിന്നെ ഒരു പെരുമഴക്കാലം ആയിരുന്നു, ഇപ്പൊ നൂറൊക്കെ കഴിഞ്ഞിട്ട് കുറെ കാലമായി. എത്ര പടം അഭിനയിച്ചു? അങ്ങനെ എണ്ണിയിട്ടില്ല, നൂറിന്റെ ഒക്കെ മുകളിൽ 120 നൂറിന്റെ മുകളിൽ പോയി, നൂറിന്റെ മുകളിലൊക്കെ ഒത്തിരി ആയി. ജാഫറിന്റെ ഒരു ജീവിതത്തില് എന്താ പറയുക, നല്ലൊരു നടനായിട്ട് ജാഫർ ഉരുത്തിരിഞ്ഞു വരികയാണ്. മഹേഷിന്റെ ഞാൻ ഇത് ഇങ്ങോട്ട് എൻട്രിക്ക് മുമ്പ് അവിടെ പറഞ്ഞതേ ഉള്ളൂ, അവിടെ വരും വരട്ടെ. ആ മണ്ണിന്റെ ഗന്ധമൊക്കെയാണ് ജാഫറിലൂടെ നിന്നെ പ്രസരിക്കുന്നത്. ഭയങ്കര ശക്തിയുള്ള റോളായിരുന്നു ജാഫറെ. നല്ലത് വന്നപ്പോൾ എന്തോ വന്ന് ഭവിച്ചു പോയിരുന്നു. ഭവിച്ചു പോയെന്നും വ്യക്തമല്ലേ. കാരണം വെച്ചാൽ മണിഭായിയുടെ മരണവും ഈ കേസ് കൂട്ടം അന്വേഷണ സംഘം ആ ടൈമിൽ തന്നെ അതിന്റെ പിറ്റേ ദിവസം എന്റെ ഉമ്മ വെറുതെ ഒരാവശ്യമില്ലാതെ ആശുപത്രി കയറി. ഒരാവശ്യമില്ലാതെ എൻ്റെ ഉമ്മയുടെ വയറ്റിലൊരു മുഴ. ആ ഡോക്ടറും പറഞ്ഞു എന്ത് ആവശ്യത്തിനുണ്ടായെന്നറിയാൻ പാടില്ല, ഒരു 8-10 ദിവസമായി തുടങ്ങിയിട്ടത് എടുത്ത് കളയുന്നത്. പിന്നെ ക്യാൻസർ ഒക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തപ്പം യാതൊരു ടെസ്റ്റിങ്ങിലും ഒന്നും തെളിഞ്ഞില്ല. എൻ്റെ ഉമ്മ സുഖമായിട്ടിരിക്കുന്നു. അത് 10-25 ദിവസം ആശുപത്രിയിൽ. ഇതിങ്ങനെ അപ്പോൾ ഇറങ്ങണ ടി വിയിൽ അത് എഴുതി കാണിക്കുന്നു, ഞങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ രാമകൃഷ്ണൻ്റെ വക മദ്യം കൊണ്ടുപോയി കൊടുത്ത് മണിയെ ഊറ്റി കൊടുത്ത് കൊന്നു കളഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ വർത്തമാനം കേൾക്കുക. ഈ രാമകൃഷ്ണനെ പോലെ മണി അടിപ്പിക്കാതെ ഇരുന്ന മണി കണ്ടിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഈ രാമകൃഷ്ണനെ ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പത്തിലെ പഠിക്കാൻ നേരത്തെ കൊണ്ടുപോയിട്ടുള്ളതായിരിക്കും, അവിടെയൊന്നും വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി പറയുന്നത് കേട്ടിട്ട് ജനം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തിരിയുവാണെങ്കിൽ അത് വിധിയായിട്ട് കണക്ക് കൂട്ടി ഞങ്ങളോട്. സബു അതാണോ ജാഫർ ഇപ്പം ആദ്യമുള്ള ജാഫറിൽ നിന്ന് എത്രത്തോളം മാറ്റം ഉണ്ടായി? ഇപ്പൊ ജാഫർ ഈ ഷോയുടെ അവസാന ഘട്ടത്തിൽ എത്തിക്കും, എനർജി അങ്ങോട്ട് ആവാഹിക്കുകയാണ്. കേട്ട് കേട്ട് അവസാനം പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിൽ എത്തി സാബു. പക്ഷെ ഒരു പൊട്ടിത്തെറി ഒന്നിനും ഒരു പരിഹാരം ഇല്ലെന്ന് മനസ്സിലായിട്ടില്ലേ? പരിഹാരമല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ടീസ് ചെയ്യുന്നതിന്റെ റീസൺ എന്താണെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായിരുന്നില്ല. അല്ല ഇപ്പം ആൾക്കാർ ജാഫറിനെ കാണുമ്പോൾ പണ്ടൊക്കെ ഭയങ്കരമായിട്ട് സെൽഫി ഒക്കെ എടുത്ത് ഭയങ്കര, ഇപ്പൊ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടോ? അല്ല അത് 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 എന്നോടുള്ള ദേഷ്യത്തിലുപരി മണി എന്ന് പറയുന്ന സ്നേഹത്തിന്റെ അത് അങ്ങനെ. ഇതില് വേറൊരു എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം, മണിച്ചേട്ടൻ ഇങ്ങനെ അങ്ങ് മരിച്ചു പോകുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ മണിച്ചേട്ടനെ അങ്ങനെ മരിക്കില്ല, അപ്പം ഇവരെല്ലാരും കൂടി കൊന്നത് തന്നെ ആയിരിക്കും എന്ന് ഈ അദ്ദേഹത്തിന്റെ ഫാൻസ് അങ്ങനെ ഒരു തോന്നലുണ്ടെന്ന് എനിക്ക് തോന്നിയിടയ്ക്ക്. അല്ലെങ്കിൽ കാരണം ഒരു ആരും ഈ കേസിനൊരു പോലീസ് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമില്ല. ഈ നാഴിയൊക്കെ 40 പ്രാവശ്യം രാമകൃഷ്ണന് ഓരോ ചാനലുകളിലും കയറിയിരുന്ന് ഇങ്ങനെ പറയാം. അപ്പൊ സ്വാഭാവികമായി ആളുകൾക്കൊരു ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്. എന്നോട് ഇതുവരെ നേരിട്ട് ആരും ഒന്നും കാണിച്ചിട്ടില്ല, എന്നാൽ പോലും സോഷ്യൽ മീഡിയയിലൊക്കെ അതിഭീകരമാം വിധം നഷ്ടപ്പെട്ടോ? ഇല്ല, എനിക്ക് അങ്ങനെയുള്ള ഇതല്ല. എനിക്ക് ഇത് കാണുമ്പോ ഞാൻ ജാഫറിനെ പോലെ ഇല്ല, താങ്കൾ കുറച്ചും കൂടി മനക്കെട്ടിയുള്ള ആളാണ്. അത് മോൻ കണ്ടറിയാലോ. ഉറങ്ങിയിട്ടില്ലല്ലോ. ഉറങ്ങിയിട്ടില്ല, നഷ്ടപ്പെടുന്നേ കുറെ ദിവസമായിട്ട്. ഉറക്കമൊക്കെ വരാൻ പാടാന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോ ഒരാളെ കുറിച്ച് തന്നെ ഇതുമാത്രം ഓർക്കാതിരിക്കണം. ഞാൻ വേറെ പിരിഞ്ഞു പോലെ ഞാൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു, എന്റെ സഹോദരി മരിച്ചു 6 വർഷം മുമ്പ്, എന്റെ അളിയും മരിച്ചു ആക്സിഡന്റിൽ കഴിഞ്ഞ കൊല്ലം. അതൊന്നും ദുഃഖത്തിൽ നിന്നൊക്കെ ഒഴിവായി, പക്ഷെ ഇത് മാറണ്ടേ? കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കാല് കൈ കൂട്ടിക്കെട്ടണത് ഇഷ്ടമല്ല, മരണത്തിന് മൂക്കിൽ പഞ്ഞു വെക്കുന്നത് ഇഷ്ടമല്ല, അതുപോലെ പെട്ടി ശവപ്പെട്ടി കാണാൻ പാടില്ല. ശവപ്പെട്ടി അങ്ങനെ ഒരു ലൊക്കേഷനിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചവിട്ടി പൊട്ടിക്കും. ചവിട്ടി പൊട്ടിക്കുമ്പോൾ ആർക്കൊണ്ടേ കളയുള്ളൂ. എന്നിട്ട് അത് വേറെ പുതിയത് മേടിക്കാനായിട്ട് പോകുമ്പോൾ അത്രയും നേരം ശവപ്പെട്ടി കാണണ്ടല്ലോ. ഇതിവിടെ ഇരുന്നിട്ടെന്ന് പറഞ്ഞ് ചവിട്ടി പൊട്ടിക്കും. ആർട്ട് ഡയറക്ടറെ എടുത്ത് മാറ്റിക്കളും ചേച്ചി വേറെ മേടിക്കാമോ, അത്രയും നേരം കാണണ്ട. അത്രയ്ക്ക് ഒരു വല്ലാത്ത ഇതായിരുന്നു. ഇത് ചോദിച്ചത് അവരൊക്കെ കേൾക്കുന്നതാ ഡെയിലി. മരണത്തോട് ഇത്രയും മരിക്കുന്ന കാര്യം പറയാൻ പാടില്ല, ഒന്നുമില്ല. അപ്പൊ അയാൾ ആ രൂപത്തിൽ അയാൾ ആ ചില്ലുകൂട്ടി കിടന്നത് എങ്ങനെ സാറേ പോണേ? എങ്ങനെയാ പോണേ? ഈ രാമകൃഷ്ണന്റെ മനസ്സിൽ നിന്നൊക്കെ നാളെ കഴിഞ്ഞ് പോകും. എന്റെയൊക്കെ മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ ഞാൻ മരിക്കണം. അതാണ് ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് പറയാനുള്ളൂ. ഞാൻ പോലീസുകാരോടൊക്കെ ഇതാ പറയണം, ഇത്രേ ഉള്ളൂ. നമുക്ക് മണിയെ അങ്ങനെ മറക്കാൻ പറ്റില്ല, പക്ഷെ എങ്കിൽ പോലും മണിയുമായിട്ട് ഒരുപക്ഷെ ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളെ നമ്മൾ പിന്നോട്ട് തള്ളേണ്ട സമയമായിരിക്കുന്നു. ഞാൻ നിങ്ങളിവിടെ വിളിച്ചത്
അതേക്കുറിച്ച് ഓർമ്മപ്പെടുത്താനല്ല, മറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് ചിന്തകളും ആഗ്രഹങ്ങളും ഉത്കണ്ഠകളും ഒക്കെയുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗം പലരും കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾ ഒരു ഒരു പക്ഷമുണ്ടാക്കി നിങ്ങളതിലേക്ക് തളച്ചു വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ലഭിക്കണമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെയും നമ്മൾ വിളിച്ചത്. അതോടൊപ്പം നിങ്ങളെ പരിചയപ്പെടുത്തി നിങ്ങളുടെ ജീവിതവും മറ്റു കാര്യങ്ങളും കൂടി ഒന്ന് സമ്മിശ്രമാക്കി. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളെ വീണ്ടും നിങ്ങളുടെ കലാപരമായ ഒരു സബരിയെ മുൻനിർത്തി മാത്രം ഉള്ളൊരു ജെ ബി ജംഗ്ഷനിൽ എനിക്ക് വിധേയമാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രത്യാശയുണ്ട്. അതിനുള്ള അവസരം ഇനിയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കലാപരമായിട്ടുള്ള ഒരുപാട് വൈഭവങ്ങൾ പുറത്തു വരട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ജാഫറിന് ഒരു സുഖനിദ്ര ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സാബു ഇനിയും ഫേസ്ബുക്കിൽ കിരീടം വെക്കാത്ത രാജാവായിട്ട് വാഴട്ടെ. ഒരുപാട് പേരുടെ തെറിവിളി ഏറ്റുവാങ്ങട്ടെ, ഒരുപാട് പേർക്ക് തെറി കൊടുക്കട്ടെ. ജിൻഡോ ഈ കഥാപാത്രം അവൻ ഇനിയും ഒരുപാട് പേരുടെ ബിനാമിയായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഷോയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജാഫർ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.